നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ആഫ്രിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട 10ാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത് ജോർജിയ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്ന രംഗത്തോടു കൂടിയാണല്ലോ. അവിടെ നിന്നും ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ വന്ന് താമസിച്ച ഒരു ഹോട്ടലാണ് ഇത്. ഈ ഹോട്ടലിൻ്റെ പേര് പ്രോട്ടിയ. ഇത് പ്രോട്ടിയ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഇത് മെരിയറ്റ് ഗ്രൂപ്പ്, ഹോട്ടൽ മെരിയറ്റ് ഗ്രൂപ്പിൽപ്പെട്ട ഒരെണ്ണമാണ്. ദക്ഷിണാഫ്രിക്കയിലെ വെസ്റ്റേൺ കേപ്പിലുള്ള ഓഷോണിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരവും തനിമയാർന്നതുമായ ഒരു ഹോട്ടലാണ് ഇത്. ലിറ്റിൽ കാരു എന്ന അർദ്ധ വരണ്ട പ്രദേശത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമീണ ശൈലിയും ആധുനിക സൗകര്യങ്ങളും ഇവിടെ സംയോജിപ്പിച്ചിരിക്കുന്നു. ചാരുകടലാസ് പോലുള്ള പരമ്പരാഗത റോഡ് വേലുകൾ എന്ന് വിളിക്കുന്ന കുടിൽ പോലുള്ള മുറികളാണ് ഇവിടെ ഉള്ളത്. ഇത് ഈ ഹോട്ടലിന് ഒരു പ്രത്യേക ആകർഷണം തന്നെയാണ്. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. ഞങ്ങളിൽപ്പെട്ട പലരും തന്നെ മോർണിംഗ് വാക്കിന് വേണ്ടി ഇറങ്ങി പരിസരവും ഭാഗങ്ങളെല്ലാം ഒന്ന് കാണുകയാണ്. ഞാനും കുറച്ച് ദൂരമൊക്കെ നടന്ന് തിരിച്ചു വരുന്ന വഴിയാണ് ഇത്. ഇന്നലെ രാത്രി ഞങ്ങളിൽപ്പെട്ട ഒരാൾക്ക് ഒരു ചെറിയ അസുഖമുണ്ടായി. അതിനെപ്പറ്റിയുള്ള സംഭാഷണത്തിലാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളുടെ ഒരു സഹയാത്രിക ഡോക്ടർ സൗമ്യ സരീൻ ഇന്നലെ തന്നെ അവർക്ക് ആവശ്യമായ ഫസ്റ്റ് എയ്ഡുകളും മറ്റും കൊടുത്തിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിനെ ഇവിടുത്തെ തൊട്ടടുത്തുള്ള ഒരു നല്ല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുഹയായ കാങ്കു ഗുഹ സന്ദർശിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ പ്രോഗ്രാം. അവിടത്തേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഏകദേശം 30 മിനിറ്റ് യാത്ര ചെയ്താൽ അവിടെ എത്തിച്ചേരും. കാങ്കോ ഗുഹകൾ ഓഷോണിൽ നിന്നും നമ്മൾ സ്ഥിതി ചെയ്ത അല്ലെങ്കിൽ താമസിച്ച ഹോട്ടലിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ വടക്കായി സ്റ്റാറ്റ്ബർഗ് പർവ്വതനിരകളുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. യാത്രയിൽ ഉടനീളം എനിക്ക് വരണ്ടതും എന്നാൽ മനോഹരമായ ഒരു ഭൂപ്രകൃതി കാണാൻ സാധിച്ചു. അതാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിശാലമായ സമതലങ്ങളും കുറ്റിച്ചെടികളും ചില ഇടങ്ങളിൽ മുൾച്ചെടികളുമാണ് കാണാൻ സാധിച്ചത്. കോങ്കോ ഗുഹയിലേക്ക് അടുക്കുമ്പോൾ സ്റ്റാറ്റ്ബർഗ് പർവ്വതങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ പർവ്വതങ്ങൾക്ക് തനതായ പാറക്കെട്ടുകളും രൂപങ്ങളും ഉണ്ട്. ഈ കാഴ്ച വളരെ മനോഹരമാണ്. നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഔട്ട്ഷോൺ ലോകത്തിൻ്റെ ഒട്ടകപ്പക്ഷികളുടെ തലസ്ഥാനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിനാൽ യാത്രയിലുടനീളം വഴിയരികിൽ ധാരാളം ഒട്ടകപ്പക്ഷികളുടെ ഫാമുകളും ഒട്ടകപ്പക്ഷികളെയും കാണാനുള്ള സാധ്യതകളുണ്ട്. ഈ പ്രദേശത്തിന് തനതായ ഒരു കാഴ്ചയാണ് അതെല്ലാം. ചിലയിടങ്ങളിൽ പച്ചപ്പ് നിറഞ്ഞ കൃഷിയിടങ്ങളും കാണാം, പ്രത്യേകിച്ച് ജലസേചന സൗകര്യമുള്ള പ്രദേശങ്ങളിൽ. ഇത് വരണ്ട ഭൂപ്രകൃതിക്ക് ഒരു വിപരീത അനുഭവമാണ്. അങ്ങനെ നമ്മൾ കാങ്കു ഗുഹയുടെ പരിസരത്ത് എത്തിക്കഴിഞ്ഞു. ആഫ്രിക്കയിലെ ഏറ്റവും മനോഹരവും പ്രാചീനവുമായ പ്രകൃതിദത്ത വിസ്മയങ്ങളിലൊന്നായ കാങ്കോ ഗുഹയെ സന്ദർശിക്കാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രവേശന കവാടമാണ് ഇത്. ഇവിടെ പ്രവേശിക്കുന്നതിന് ഒരു ചെറിയ ഫീസ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഗുഹയുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ പരിചയസമ്പന്നനായ ഒരു ഗൈഡ് നമുക്ക് എല്ലാ വിവരങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഞങ്ങൾ അതിൻ്റെ എൻട്രൻസിലേക്ക് ടിക്കറ്റൊക്കെ എടുത്ത് പ്രവേശിച്ച് അതിൻ്റെ ഗുഹയിലേക്ക് പോവുകയാണ് ഞങ്ങളിപ്പോൾ. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ ഗുഹകൾക്ക് ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസവും ആയിരക്കണക്കിന് സന്ദർശകരാണ് ഈ ഗുഹ സന്ദർശിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ എൻട്രി പോയിന്റ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെ പ്രകൃതി നടത്തിയ ശില്പനിർമ്മാണത്തിൻ്റെ ഫലമാണ് ഈ ഗുഹ. ഇതിനുള്ളിൽ കയറി കഴിയുമ്പോൾ നമുക്കതെല്ലാം വ്യക്തമായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവിശ്വസനീയമായ രീതിയിലുള്ള പലതും നമ്മൾ കണ്ട് അതിശയിച്ച് നിന്ന് പോകും. അതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്, ഗുഹയിലേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. അകത്ത് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഗൈഡ് നമ്മളെ വേണ്ടുന്ന വിവരങ്ങൾ തന്ന് സഹായിക്കും. ഈ ഗുഹകൾ രൂപപ്പെട്ടിരിക്കുന്നത് കാൽസ്യം കാർബണേറ്റ് കൊണ്ട് സമ്പുഷ്ടമായ ചുണ്ണാമ്പ് കല്ല് പാറകളിലാണ്. മഴവെള്ളം ഭൂമിയുടെ ഉപരിതലത്തിലൂടെ ഒഴുകുമ്പോൾ കാർബൺ ഡയോക്സൈഡുമായി കലർന്ന് ദുർബലമായ കാർബോണിക് ആസിഡ് ഉണ്ടാകുന്നു. ഈ ആസിഡ് ചുണ്ണാമ്പ് കല്ലുകളിലൂടെ വിള്ളലിലൂടെ താഴോട്ട് ഇറങ്ങിച്ചെന്ന് പാറകളെ പതിയെ ലയിപ്പിച്ച് തുരങ്കങ്ങളും അറകളും രൂപാന്തരപ്പെടുത്തുന്നു. ഞങ്ങൾ അകത്ത് കയറി ചെന്നപ്പോൾ തന്നെ ഗൈഡ് ഞങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കാം. Pay attention, please. Folks, I'm about what people pay attention to the most here is the size of this chamber. Okay, it's 97 meters long. It is 55 to 60 meters in width, 18 to 20 meters in height. But then if you pay attention on the floor, you're going to notice it's quite comfortable. So meaning this is not the original cave floor. So what happened here on the late 50s, they removed most of the formations and they used clay
to fill up the chamber's floors. Yes, the idea it was to make the cave more accessible for the visitors. Now, the deeper we go into the cave, you're going to see the damage that people cause inside here. You're going to see some of the formations are being broken off. So our cave system, it's about 20 million years old. When that water drained down, the climate outside became subtropical. So when back then, we had enough rain or water for these formations to grow or to form. 1,000 years of age, it's nicknamed as the organ pipes. The Southern Africa are known as the San. Now the San people occupied the entrance part of the cave, but then when the Europeans came down here, the name became Dutch. Now Dutch is very similar to a language called Afrikaans. When the cave was rediscovered by accident, a local farmer going by the name of Jacobus van Zyl. And the only source of light that he had with him, it was an oil lamp or a candle with a similar strength. Some photos in about a minute, then we have to make our way to chamber number 2. But please remember no touching on the formations. ഈ രൂപീകരണങ്ങൾ വളരെ സാവധാനത്തിലാണ് വളരുന്നത്. ഏകദേശം 100 വർഷം കൊണ്ട് 1 സെന്റിമീറ്റർ മാത്രമാണ് ഇത് വളരുന്നത്. Right folks, in about 3, 2, 1, lights off. Million years of age, nicknamed as those petrified weeping willow trees. You can see how horrible that is. It's mold, it is algae, fungi or moss. On the lights. Oh, that's what I'm going to do. Thank you. ഈ കൊങ്കോ ഗുഹയിൽ 2 തരത്തിലുള്ള ടൂറുകൾ നമുക്ക് ലഭ്യമാണ്. ഒന്ന് ഹെറിറ്റേജ് ടൂർ, അത് ഏകദേശം 60 മിനിറ്റ് മാത്രമുള്ളതാണ്. എല്ലാ പ്രായക്കാർക്കും അത് അനുയോജ്യമാണ്. മറ്റൊരു ട്രിപ്പ് ഉള്ളത് അഡ്വഞ്ചർ ടൂർ എന്നുള്ളതാണ്. ഏകദേശം 90 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ ടൂർ കുറച്ചുകൂടി സാഹസികത നിറഞ്ഞതാണ്. നമ്മൾ അതാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഗുഹയിലെ തന്നെ ബോട്ടിക് ഹാൾ, മനോഹരമായ വലിയ രൂപങ്ങളുള്ള ഒരു വലിയ അറയിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. Okay, Alistair, chamber number 1 is clear. My lights are on in chamber number 2, so I'm going to move from here in about a minute. So are there any local people living around this area? Quite few in the area. Mostly, as you can see, this is like a farming section of the town. So there's farmers staying around, and there's very few, as you said, local people staying around the area. I mean, don't mind me. They are all white people mostly. Sadly, sir, sadly. Even though we went through this difficult and heartache situation, but we're getting along as South Africans. Of course, there are those who are still stuck up in the previous area. There's a very young man. You know, he owns pretty much even the mountains from around the area. So during that time of apartheid, those who took the land, they took quite a lot. But now we're trying, because they got it wrong. Because the thing with these guys, But the law is passed already. But is that? We have this law already passed by the government. Take out the extra land. Yeah, that's all we want, just fairness to everyone. Because our constitution says like everyone shall benefit. But if you are a few inches taller than me, I'm going to ask you please to listen. Because what's going to happen now, we're going to go up the steps. As we turn around, in about 12 meters, the ceiling, it's not going to be as this high. It will drop about this low. My advice to you, just try to move more towards to your left-hand side. In that way, you're going to avoid not to damage the cave. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഡ്വഞ്ചർ ട്രിപ്പിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ശാരീരികക്ഷമത ഉള്ളവർക്ക് മാത്രമേ ഇത് ശുപാർശ ചെയ്യുകയുള്ളൂ. ചിമ്മിനി, ഡബിൾ ചിമ്മിനി, പോസ്റ്റ് തുടങ്ങിയ സാഹസിക ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഗുഹയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി ശ്രദ്ധാപൂർവം സ്ഥാപിച്ചിട്ടുള്ള പ്രകാശ സംവിധാനങ്ങൾ ഗുഹയിലെ രൂപീകരണങ്ങൾക്ക് വ്യത്യസ്ത നിറങ്ങളും നിഴലുകളും നൽകുന്നുണ്ട്. ഈ ഗുഹയെ കൂടുതൽ ആകർഷമാക്കുന്ന ഒരു ഭാഗമാണ് അത്. Kango's honeymoon suite. No offense, gents, because I know the ladies are good at this, okay? Now, one of the things we enjoy to do when we're in the cave, imagination, okay? Now, while you're putting your imagination cap on, now, my lady, what would a honeymoon suite be without a champagne? Now, all the way from La France, my lady, right on top, we fixed you a nice big bottle of champagne. You know, South Africa's not a shy nation, eh? We give you 3 liters, mama, okay? But then, of course, my lady, after a few glasses, you probably gonna need a nap, okay? Now, my lady, our own Kango's bridal's bed, like a suite, okay? Now, I know, my lady,
your normal or your average bridal's bed will have 4 posts. But my friend, this is Africa. Okay? Now instead of 4, we got like 14 of those posts. We got 12 around, 2 in the middle. I guess the idea it was for the bride not to escape. Okay? But there's one thing about the bed though, it doesn't look comfortable. And also, we have no idea what happened there the other night when we left another couple here. This we don't want to know, okay? But what we know for sure, when we came back 9 months later, after the honeymoon, those two left us with these cave babies, okay? And yes, ladies, all of them are boys. But anyway, now folks, reason why we call them cave babies is because when a formation is no older than 1,000 years, we call it a baby, and these ones, they're only 300 to 400 years young. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് സാൻ ജനത ഈ ഗുഹകളിൽ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഗുഹകളിൽ നിന്നും പുരാവസ്തു ഗവേഷകർക്ക് അവരുടെ അവശിഷ്ടങ്ങളും ഗുഹാചിത്രങ്ങളും ലഭിച്ചിട്ടുണ്ട്. 1778 ഒരു പ്രാദേശിക കർഷകനായ ജക്കസ് വാൻ ഈ കാങ്കോ ഗുഹകൾ പുനർകണ്ടെത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഗുഹയിലെ പ്രധാന അറകളിലൊന്നും അറിയപ്പെടുന്നത്. വാൻ സിൽക്ക് ഹാൾ എന്നാണ് ആ ഗുഹയുടെ പേര്. വളരെ വേഗത്തിൽ തന്നെ ഈ ഗുഹകൾ വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും പഴയതും ജനപ്രിയവുമായ വിനോദസഞ്ചാരങ്ങൾ ഒന്നാണ് ഇത്. ഇത് പ്രകൃതി വിസ്മയത്തെ സംരക്ഷിക്കുന്നതിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഒട്ടകപ്പക്ഷികളുടെ വിസ്മയിക്കുന്ന കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.